പൊന്നാനിയിലും മലപ്പുറത്തുമടക്കം പോളിംഗ് ശതമാനം ഇത്തവണ കുറഞ്ഞതിൻ്റെ കാര്യം അറിയാൻ മറ്റൊരിടത്തും പോകേണ്ട കാര്യമില്ല. ഇവിടങ്ങളിൽ പോളിംഗ് കുറയാനുള്ള കാരണം സാക്ഷാൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ കൃത്യമായി പറയുന്നുണ്ട്. ഇതെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാമായിരുന്നു ലഘുകാരെ. എത്ര കാലം നിങ്ങൾ ഈ കോൺഗ്രസ്സുകാരെ വിശ്വസിച്ച് കൂടെ കഴിയും എന്നും കൂടി ഒന്ന് ചിന്തിക്കണം. 14% കുറഞ്ഞ പ്രശ്നം കഴിഞ്ഞ 2019 തിരഞ്ഞെടുപ്പിൽ 77.67% 71.16% ഇപ്പോഴും കുറഞ്ഞിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടർമാർ പൊതുവെ പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് പരമ്പരാഗതമായി UDFന് സ്വാധീനമുള്ള മേഖലകളിലാണ്. അതിനാൽ ശതമാനത്തിലുണ്ടാകുന്ന കുറവ് ഈ തെരഞ്ഞെടുപ്പിൽ UDFനെയാണ് ബാധിക്കുക എന്നതിൽ സംശയമില്ല. കോൺഗ്രസിന്റെ എക്കാലത്തെയും രണ്ടാനമ്മ നയത്തിനെതിരെ പ്രതിഷേധിക്കാൻ പോയിട്ട് അതേപ്പറ്റി ചുണ്ടനക്കാൻ പോലും പേടിച്ചു വിറയ്ക്കുന്ന ലീഗിൻ്റെ ശൂരത്വം മുഴുവൻ സമസ്തയോടാണ്. സമസ്ത എന്നാൽ തങ്ങളാണ്, മുസ്ലിം സമുദായം തന്നെയാണ് എന്ന് പോലും മാനിക്കാതെയാണ് ഇപ്പോൾ ലീഗ് വിഭാഗങ്ങളുടെ തേർവാഴ്ച. തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ സമസ്തയുടെ കിയാമത്താകുമെന്ന ഭീഷണി പല കോണുകളിൽ നിന്നും മുസ്ലിം ലീഗ് സൈബർ പോരാളികൾ പടച്ചുവിടുന്നുണ്ട്. ലീഗ് തോറ്റാൽ സമസ്തയുടെ നാളുകൾ എണ്ണപ്പെട്ട് നിന്ന് അടക്കം പല കോണുകളിൽ നിന്നായി കടുത്ത അധിക്ഷേപമാണിപ്പോൾ. ഓതാൻ പള്ളിവേരെ നോക്കിക്കോ മൊല്ലാക്ക എന്നതടക്കം അവർ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവർക്കെതിരെ തന്നെ ഭീഷണി പ്രചരിപ്പിക്കുന്നുണ്ട്. തോറ്റാലും ജയിച്ചാലും ചില ഉസ്താദുമാരുടെ പണി പോകും, ചിലരെ ഓത്തു പഠിപ്പിക്കാൻ പാണക്കാട് തങ്ങൾ തീരുമാനിച്ചാലും സാധിക്കും എന്നിങ്ങനെ സമസ്തയെ ലാക്കാക്കിയുള്ള ഒളിയമ്പുകളും ധാരാളം. പള്ളികളും മദ്രസയുമെല്ലാം ലീഗിൻ്റേതാണെന്ന് വ്യക്തമാക്കിയാണ് ഈ ഭീഷണികൾ. സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ പെരിയോനല്ലെന്നും June 4 കഴിഞ്ഞാൽ അത് തെളിയുമെന്നാണ് മറ്റൊരു പരാമർശം. സുപ്രഭാതം എന്ന പത്രം സമസ്തയ്ക്കുണ്ട് എന്നതാണ് ലീഗുകാരെ ഏറ്റവും കൂടുതൽ ബേജാറാക്കുന്നത്. ഇതിന് പിന്നിൽ ലീഗ് മുഖപത്രമായ ചന്ദ്രികയുടെ പേരുള്ള ഒരല്പം കടുത്ത അസൂയയും സ്വാർത്ഥതയുമുണ്ട്. ചന്ദ്രിക ഉള്ളപ്പോൾ എന്തിന് സുപ്രഭാതം ഈ സമുദായത്തിനെന്നതാണ് ചന്ദ്രികാ ഭരണം കൈയാളുന്നവരുടെ ചോദ്യം. ചന്ദ്രിക ലീഗിൻ്റേതാണെങ്കിലും സുപ്രഭാതം സമുദായത്തിന് വേണ്ടിയുള്ളതാണെന്നാണ് സമസ്തയുടെ തിരിച്ചുള്ള മറുപടി. ചന്ദ്രികയിൽ മാധ്യമപ്രവർത്തകർക്ക് ശമ്പളം കൃത്യമായി നൽകിയിട്ട് മാസങ്ങളായി എന്നെങ്കിലും ലീഗുകാർ ഓർക്കണം. പിന്നെ ലീഗിലെ സൈബർ മൂരിക്കുട്ടികളുടെ പണി ഇപ്പോൾ ഒരല്പം ഏറിയിരിക്കുകയാണ്. സമസ്തയുടെ യുവജന വിദ്യാർത്ഥി നേതാക്കളെ വരെ പരാമർശമുള്ള ഭീഷണിയും ഇപ്പോൾ പരക്കെ വരുന്നുണ്ട്. സമസ്ത കേരള ജമിയത്തുൽ ഉലമ മലപ്പുറത്തും പൊന്നാനിയിലും ലീഗിനെ വ്യക്തമായി പരാജയപ്പെടുത്താൻ ശ്രമിച്ചെന്ന ഭീതിയിലാണ് ലീഗ് നേതൃത്വവും പ്രവർത്തകരും ഇപ്പോൾ ഈ അഴിഞ്ഞാടുന്നത്. രണ്ട് മണ്ഡലങ്ങളിലും പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞതാണ് ഇവരുടെ ആദ്യ കൂടാനും ആക്ഷേപം ഉയർത്താനും അടിസ്ഥാനം. എന്നാൽ ഇരു മണ്ഡലങ്ങളിലും പോളിംഗ് കുറഞ്ഞതിൻ്റെ യഥാർത്ഥ കാരണം പുറത്തു പറയാൻ ലീഗുകാർ പക്ഷേ തയ്യാറാകുന്നില്ല. നേതാക്കളുടെ ആത്മവിശ്വാസക്കുറവ് തിരിച്ചറിഞ്ഞ പ്രവർത്തകരെ കട്ടായി ബേജാറിലാണ് വോട്ടെടുപ്പിന് മുന്നേ തന്നെ. ഈ നിരാശയിലാണ് സമസ്ത നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ ലീഗിൻ്റെ ഒരു വിഭാഗത്തിൽ നിന്നുള്ള പരസ്യ വിമർശനവും അധിക്ഷേപവും ഇപ്പോൾ കടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ലീഗിന് ഒരു സഹായവും ആരും നൽകിയില്ല. ഇനിയും കൂടെ നിന്ന് കാലുവരുന്നവരെ സഹിക്കാനാകില്ലെന്ന ചർച്ചയും ലീഗ് ഗ്രൂപ്പുകളിലുണ്ട്. പക്ഷേ കോൺഗ്രസ്സുകാർ 3rd സീറ്റിൻ്റെ പേരിൽ ചതിച്ചപ്പോൾ ഈ ചർച്ചയൊന്നും കണ്ടില്ല. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ LDFന്റെ പരസ്യം നൽകിയതും ലീഗിൻ്റെ പരസ്യം ഇല്ലാതിരുന്നതും സൂചിപ്പിച്ചാണ് ഈ ചർച്ചകൾ. അതേസമയം പരസ്യം നൽകിയതിൽ തെറ്റില്ല എന്ന നിലപാട് സമസ്തയുടെ സുപ്രഭാത മാനേജ്മെൻറ്റ് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. സുപ്രഭാതത്തിൻ്റെ തുടക്കത്തിലെടുത്ത നയമാണിതെന്ന് അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഹാമിദ് ഫൈസി അമ്പലക്കടവ് ഒരു വിശദീകരണ കുറിപ്പിലൂടെ വ്യക്തമാക്കിയെങ്കിലും ലീഗുകാർക്ക് അതങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ഈ LDFനെ പരസ്യം പ്രസിദ്ധീകരിച്ചതിന് പ്രതികാരവുമായി സമസ്തയുടെ മുഖപത്രം സുപ്രഭാതത്തിന് മുസ്ലിം ലീഗ് എന്താണ് ചെയ്തത്? അവർ UDFന്റെ കോൺഗ്രസിൻ്റെയൊക്കെ പരസ്യം നിഷേധിച്ചു. സുപ്രഭാതം അധികൃതർ തുടർച്ചയായി ബന്ധപ്പെട്ടിട്ടും ലീഗ് നേതൃത്വം അനുകൂലമായി പ്രതികരിച്ചില്ല. മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിലെ ലീഗ് സ്ഥാനാർത്ഥികളുടെ പരസ്യം മുൻകാലങ്ങളിലെല്ലാം സമസ്ത പത്രത്തിലും പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ ഇക്കുറി ലീഗ് ഇടപെട്ട് അത് നൽകിയില്ല, വിലക്കി. പത്ര മാനേജ്മെൻറ്റിനും സമസ്ത പ്രസിഡന്റ് ജെഫ്രി മുത്തുക്കോയ തങ്ങൾക്കുമെതിരെ ലീഗ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ കനത്ത തെറിവിളിയും ഭീഷണിയും ഉയർത്തുന്നുണ്ട്. എന്താണ് സുപ്രഭാത നിലപാട്? സംഘപരിവാറിൻ്റെതൊഴികെ ഏത് പരസ്യവും നൽകും, കാരണം അത് പരസ്യം എന്നാൽ തങ്ങളുടെ വാണിജ്യ താല്പര്യമാണ്, അതാണ് തങ്ങളുടെ നയമെന്ന് സുപ്രഭാതം വിശദീകരിച്ചിരുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ LDF പരസ്യം പ്രസിദ്ധീകരിച്ചതും അവരൊന്ന് ചൂണ്ടിക്കാട്ടി. എന്നിട്ടും ലീഗുകാർക്ക് അതങ്ങോട്ട് മനസ്സിലായില്ല ഒരു തരത്തിലും. കാരണം
അവർ കോൺഗ്രസ് പറഞ്ഞാൽ മാത്രമേ അടിമകളെപ്പോലെ കേട്ടുനിന്നും തലകുലിക്കുകയും ഒക്കെ നിൽക്കുകയുള്ളൂ. ബാക്കിയെല്ലാം അവർക്ക് നിസ്സാരമാണ്.